Hare Rama Hare Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna Krishna Hare Hare Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare Hare Rama Rama Hare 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 Krishna Krishna Hare Hare Rama Rama Hare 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 Krishna Krishna Hare Hare Rama Rama Hare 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 Krishna Krishna Hare Hare Rama Rama Hare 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 Krishna Krishna Hare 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 Rama Rama Hare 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 Krishna Krishna Hare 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 Rama Rama Hare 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 Krishna Krishna Hare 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 Rama Rama Hare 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 Krishna Krishna Hare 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 Rama Rama Hare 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 Krishna Krishna Hare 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 Rama Rama Hare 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 Krishna Krishna Hare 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 Rama Rama Hare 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 Krishna Krishna Hare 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 Rama Rama Hare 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 Krishna Krishna Hare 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 Rama Rama Hare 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 Krishna Hare Krishna Mataji Pranam. Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnana Timirantasya Jnananjana Shalakaya Chakshurinmilitam Yena Shri Gurave Namah. Namo Vishnu Padaya Krishna Prashnaya Bhutale Srimate Bhaktivedanta Swaminiti Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine. Jai Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadhara Sri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna Nigama Kalpataror Galidam Phalam Sukhamukhamruda Drava Samyudam Pibada Bhagavadam Rasamalayam Mukuraho Rasiga Puvi Pavugaha. Narayanam Namaskrityam Naram Chaiva Narottamam Devim Saraswatim Vyasam Tado Jayamudriyet. Nashtaprayeshu Bhadreshu Nityam Bhagavata Sevaya Bhagavate Uttama Sloke Bhaktir Bhavati Naishtaki. Krishnaya Vasudevaya Devaki Nandanaya Cha Nandagopa Kumaraya Govindaya Namo Namah. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna. Sri Radha Govind Temple ISKCON Mangalore ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. Hare കൃഷ്ണ പ്രണാം മാതാജി. Hare Krishna കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രണാമം. അപ്പൊ നമ്മ ഒന്നാമത്തെ സ്കന്ധത്തില് 17ാമത്തെ അധ്യായം കലിക്കുള്ള ശിക്ഷയും പാരിതോഷികവും ആ അധ്യായത്തിലെ ശ്ലോകങ്ങളാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതില് നമ്മൾ എന്താ പറഞ്ഞത്, പരീക്ഷിത്ത് മഹാരാജാവ് തുടക്കത്തിൽ തൊട്ട് പറയുമ്പോ പരീക്ഷിത്ത് മഹാരാജാവ് ഒരു തന്റെ യാത്രാ മധ്യേ എന്താണ് കണ്ടത്, രാജാവിന്റെ വേഷം ധരിച്ചിട്ടുള്ള ഒരു ശൂദ്രനെ കണ്ടുമുട്ടാണ്. എന്താണ് ചെയ്തുകൊണ്ടിരിക്കണ്ടായിരുന്നത്, ഒരു പശുവിനെ കാളയും വടികൊണ്ട് ക്രൂരമായിട്ട് തല്ലുന്നതായിട്ടാണ് കണ്ടത് അല്ലെ. ആ പശു എന്ന് പറയുന്നത് ആരുടെ പ്രതീകമായിട്ടാണ് പറയുന്നത്, ഭൂമി ദേവിയുടെ പ്രതീകമായിട്ട്. കാള ധർമ്മത്തിന്റെ പ്രതീകമായിട്ടാണ് കണ്ടത്. ആ കാളയുടെ പ്രത്യേകത എന്തായിരുന്നു, ഒറ്റ കാലുമല്ലായിരുന്നു, 3 കാലില്ല അല്ലെ, ഒരു 3 കാലും നഷ്ടപ്പെട്ട് ഒരു കാലില് സഞ്ചരിക്കുകയായിരുന്നു. അത് കലിയുഗത്തിന്റെ ലക്ഷണങ്ങളാണ് നമ്മൾ കണ്ടത്. കലിയുഗത്തില് ഇപ്പോ ആ ഒരു കാല് എന്ന് പറഞ്ഞത് എന്താണ്, സത്യമാണ്, പക്ഷെ ആ സത്യം ഇല്ലാതാകാണെന്ന് പറഞ്ഞു. പിന്നെന്താ കണ്ടത്, രാജാവ് ആ കാളയോട് ചോദിക്കുന്നതാണ് അല്ലെ, 3 പാദങ്ങളും മുറിച്ചു കളഞ്ഞത് ആരാണ്, കാരണം ഭഗവാന്റെ ധർമ്മ സംഹിത അനുസരിച്ച്
രാജ്യം ഭരണം നടത്തുന്ന രാജ്യത്ത് ഇതേപോലെ ദുഃഖമുള്ളവരായിട്ട് ആരും തന്നെ ഇല്ല. അപ്പൊ ആരാണ് ഇത് ചെയ്തത് എന്ന് ചോദിക്കാണ്, പറയാനായിട്ടാണ് രാജാവ് പറഞ്ഞത്. പിന്നെന്താ പറഞ്ഞത്? ദേവന്മാരാണെങ്കിൽ പോലും പരിഷത്ത് മഹാരാജാവ് പറഞ്ഞത് അങ്ങനെയാണ് അല്ലെ, സ്വർഗലോകത്തുള്ള ദേവന്മാരാണെങ്കിൽ പോലും എന്ത് ചെയ്യുന്ന പറഞ്ഞത്, അവരെയും എതിർക്കും. നിരപരാധികളെ ഇങ്ങനെ ദ്രോഹിച്ചു കഴിഞ്ഞാല് അവരാണെങ്കിൽ പോലും അവരെയും എന്ത് ചെയ്യും, തോൽപ്പിക്കും എന്നാണ് പരീക്ഷിത്ത് മഹാരാജാവ് പറയുന്നത്. പിന്നെന്താണ് പറഞ്ഞ, ശാസ്ത്രങ്ങള് നമുക്ക് അടിയന്തര ഘട്ടങ്ങളിലല്ലാതെ സാധാരണ സമയങ്ങളിൽ ശാസ്ത്ര നിയമങ്ങളെ ലംഘിക്കാനായിട്ട് പാടില്ല. അങ്ങനെ ലംഘിക്കുന്നവർക്ക് കഠിനമായ ശിക്ഷ തന്നെ ലഭിക്കും എന്ന് മാത്രമല്ല, അതാണ് ഭരണാധികാരിയുടെ പരമമായ കർത്തവ്യം എന്ന് പറഞ്ഞു. പിന്നെന്താ പറഞ്ഞ നമ്മള് പിന്നെ ഹരേ കൃഷ്ണ 16 പിന്നെ ഇന്നലെ ഇതേപോലെ തന്നെ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. മറ്റു ലോകങ്ങൾ ഒരു ദിനം എന്നത് ബ്രഹ്മലോകത്തിലെ 6 മാസങ്ങളായിട്ട് ഗണിക്കപ്പെട്ടിരുന്നു എന്ന് പറഞ്ഞു അല്ലെ. നമ്മള് ദിനം എന്ന് പറയുന്നത് ഇംഗ്ലീഷിലെ ബുക്കില് ഡേ എന്നാ കൊടുത്തിരിക്കുന്നത്. ഡേ, അതായത് ഡേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം ഉണ്ടല്ലോ, ഒരു ദിവസം എന്ന് വെച്ചാൽ അങ്ങനെയാണ്. അപ്പൊ ഇവിടെ ദിനം എന്ന് വെച്ചപ്പോ എന്തായത്, പകലാണ് ഉദ്ദേശിക്കുന്നത് കേട്ടാ, പകല്. അപ്പൊ നമുക്കറിയാം ഒരു പകലും രാത്രി അത് കൂടുമ്പോഴാണ് ഒരു ദിവസം ആകുന്നത് അല്ലെ. ഇവിടെ 6 മാസം എന്ന് പറഞ്ഞത് അതാണ്. നമ്മൾ പറഞ്ഞില്ലേ 12 മാസമാണ് ശരിക്കും ഒരു ദിവസമായിട്ട് കൂട്ടുന്നത്. അപ്പൊ എല്ലാത്തിലും ഒന്ന് തന്നെയാണ്. കാരണം ബ്രഹ്മലോകത്തിൽ ഇവിടെ പറഞ്ഞു, പുതിയ എഡിഷനിൽ സ്വർഗലോകം എന്ന് പറഞ്ഞു അല്ലെ, ദേവന്മാരുടെ ലോകം എന്ന് പറഞ്ഞു. അത്ര വ്യത്യാസമുണ്ട്. അപ്പൊ അവിടെ ദിനം എന്ന് ഉദ്ദേശിക്കുന്നത് ഇനിയാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ ക്ലിയർ ആയല്ലോ അത്? സംശയമില്ലല്ലോ? അത് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതിന്റെ വ്യത്യാസമാണത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മള് പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നത്. ഇനി അടുത്ത ഭാഗം 16-ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 16. രാജ്ഞോ ഹി പരമോ ധർമ്മ സ്വധർമ്മസ്ഥാനുപാലനം ശാസ്ത്രതോന്യാൻ യഥാശാസ്ത്രം അനാപത്യുത്പഥാനിഹ. അപ്പൊ നമ്മളിവിടെ എന്താ പറഞ്ഞത്, അടിയന്തരാവസ്ഥ കാലത്തല്ലാതെ സാധാരണ ഗതിയിൽ നമ്മൾ എന്ത് പാടില്ല, ശാസ്ത്ര നിയമങ്ങള് ലംഘിക്കാൻ പാടില്ല. ആ ലംഘിക്കുന്നവരെ കഠിനമായി ശിക്ഷിക്കേണ്ടതും നിയമത്തിന് വിധേയമായിട്ട് നടക്കുന്നവരെ സംരക്ഷിക്കേണ്ടതും ഒരു രാജാവിന്റെ പരമകർത്തവ്യമാണ്. അപ്പൊ ശരിക്കും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, സാധാരണഗതിയിൽ ശാസ്ത്രങ്ങളെ നമ്മള് ലംഘിക്കാനായിട്ട് പാടുള്ളതല്ല. പക്ഷെ അടിയന്തരാവസ്ഥ കാലത്ത് അങ്ങനെ ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, അതിന് നമുക്ക് വേറെ നിവർത്തി ഇല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ നമുക്ക് അത് ലംഘിക്കാം. പിന്നെന്താ പറഞ്ഞ, അല്ലാത്തവരെ ലംഘിക്കുന്നവരെ കഠിനമായി ശിക്ഷിക്കേണ്ടതാണ്. നിയമത്തിന് വിധേയമായിട്ട് നടക്കുന്നവരെ സംരക്ഷിക്കേണ്ടതും ഒരു രാജാവിന്റെ കർത്തവ്യമാണ്. അതാണ് നമ്മൾ ഇന്നലെ പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്.
ആപദ്ധർമ്മം അഥവാ അസാധാരണമായ സംഭവങ്ങൾ നടക്കുന്ന കാലയളവിലുള്ള ഒരുവന്റെ ധർമ്മത്തെ കുറിച്ചുള്ള സൂചന ധർമ്മശാസ്ത്രങ്ങളിലുണ്ട്. ചില പ്രത്യേക സന്ദർഭങ്ങളിൽ, അതായത് അസാധാരണമാംവിധം ആപത് ഘട്ടങ്ങളിൽ മഹാശ്രേഷ്ഠനായ വിശ്വാമിത്ര മഹർഷി പലപ്പോഴും പട്ടിമാംസത്തെ ആശ്രയിച്ച് ജീവിച്ചിരുന്നതായി പറയപ്പെടുന്നു. അത്യാവശ്യ സന്ദർഭങ്ങളിൽ എല്ലാ തരത്തിലുള്ള മൃഗങ്ങളുടെയും മാംസം ഭക്ഷിച്ച് ജീവിക്കാൻ ഒരുവന് അനുവാദമുണ്ട്. എന്നാൽ മാംസഭോജികളെ തീറ്റിപ്പോറ്റാനായി സ്ഥിരമായ അറവുശാലകൾ ഉണ്ടാകണമെന്ന് അത് തീർച്ചയായും അർത്ഥമാക്കുന്നില്ല. മാത്രവുമല്ല, ശാസ്ത്രാനുസാരങ്ങൾക്ക് വിരുദ്ധമായ സ്ഥിരം അറവുശാലകൾ അനുവദിക്കുന്ന നടപടിയെ തീർച്ചയായും നിരുത്സാഹപ്പെടുത്തണം. രുചിക്കായി മാത്രം സാധാരണ സമയത്തും മാംസഭക്ഷണത്തെ ആശ്രയിച്ച് ജീവിക്കാൻ ആരും യത്നിക്കരുത്. അപ്രകാരം ആരെങ്കിലും പ്രവർത്തിക്കുന്ന പക്ഷം ഭൂരിപക്ഷത്തിന്റെ ആനന്ദത്തിനായി രാജാവ് അല്ലെങ്കിൽ ഭരണത്തലവൻ അയാളെ തീർച്ചയായും ശിക്ഷിക്കണം. അപ്പോൾ ഇവിടെ പറയുന്നത് ഒരു അടിയന്തര ഘട്ടം, ആപദ്ധർമ്മം അഥവാ അസാധാരണമായ സംഭവം നടക്കുന്ന കാലയളവിലുള്ള ഒരുവന്റെ ധർമ്മത്തെ കുറിച്ചുള്ള സൂചന എവിടെയുണ്ട്? അതും ധർമ്മശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട്. ചില പ്രത്യേക സന്ദർഭങ്ങളിൽ അസാധാരണമാംവിധം ആപത് ഘട്ടങ്ങളില് വിശ്വാമിത്ര മഹർഷി പോലും എന്ത് ചെയ്തിട്ടുണ്ട്? പട്ടിമാംസത്തെ ആശ്രയിച്ച് ജീവിച്ചിരുന്നതായിട്ട് പറയുന്നുണ്ട്. അപ്പോ അങ്ങനത്തെ അത്യാവശ്യ സന്ദർഭങ്ങളിൽ പലതരത്തിലുള്ള മൃഗങ്ങളുടെ മാംസം ഭക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ ഒരു വ്യക്തിക്ക് അനുവാദമുണ്ട്. എന്നാൽ അത് കഴിക്കാൻ വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ട് മാത്രം നമ്മൾ സ്ഥിരമായിട്ട് അറവുശാലകൾ ഉണ്ടാകണമെന്ന് അത് തീർച്ചയായും അർത്ഥമാക്കുന്നില്ല. ശാസ്ത്രാനുശാസനങ്ങൾക്ക് വിരുദ്ധമായ സ്ഥിരം അറവുശാലകൾ അനുവദിക്കുന്ന നടപടിയെ തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യണം? നിരുത്സാഹപ്പെടുത്തേണ്ടതാണ്. രുചിക്കായിട്ട് മാത്രം സമയത്ത് മാംസഭക്ഷണത്തെ ആശ്രയിച്ച് ജീവിക്കാൻ ആരും യത്നിക്കാൻ പാടില്ല. അങ്ങനെ ആരെങ്കിലും പ്രവർത്തിക്കുകയാണെങ്കിൽ മറ്റുള്ളവരുടെ ആനന്ദത്തിനായിട്ട്, ഭൂരിപക്ഷത്തിന്റെ ആനന്ദത്തിനായിട്ട് രാജാവ് എന്ത് ചെയ്യണം? അയാളെ ശിക്ഷിക്കേണ്ടതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. വിവിധ തൊഴിൽ സംബന്ധ കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന വിഭിന്ന വ്യക്തികൾക്ക് ആചാരാനുസാരമായ ധർമാനുശാസനങ്ങളുണ്ട്. അവ അനുവർത്തിക്കുന്നവരെ സ്വധർമ്മസ്ഥ അഥവാ സ്വധർമ്മങ്ങളിൽ ആത്മാർത്ഥതയുള്ളവൻ അഥവാ സ്വധർമ്മസ്ഥിതൻ എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പൊ വിവിധ തൊഴിൽ സംബന്ധ കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന വിഭിന്ന വ്യക്തികൾക്ക് ആചാരാനുസാരമായിട്ടുള്ള ധർമാനുശാസനകളുണ്ട്. ഒരു ആചാരത്തിനനുസരിച്ചുള്ള കുറെ ധർമ്മത്തിന്റെ ശാസനകള് പറയുന്നുണ്ട്. അത് അനുവർത്തിക്കുന്നവരെ എന്ത് പറയും? സ്വധർമ്മസ്ഥ അല്ലെങ്കിൽ സ്വധർമ്മസ്ഥിതൻ എന്ന് വിശേഷിപ്പിക്കുന്നു. ഒരുവൻ സ്വന്തം സ്വാഭാവികമായ കർമ്മം, അതായത് നിർദ്ദിഷ്ട കർമ്മം, അത് ദോഷങ്ങൾ നിറഞ്ഞതായാൽ പോലും ഉപേക്ഷിക്കരുതെന്ന് ഭഗവത്ഗീതയിൽ ഉപദേശിച്ചിരിക്കുന്നു. അപ്പൊ നമ്മുടെ സ്വധർമ്മം നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല? ഉപേക്ഷിക്കാൻ പാടില്ല. നിർദ്ദിഷ്ട കർമ്മം, നമുക്ക് ഓരോരുത്തർക്കും പറഞ്ഞിരിക്കുന്ന കർമ്മം, നിർദ്ദിഷ്ട കർമ്മം ചെയ്യേണ്ടത് തന്നെയാണ്. അതൊരിക്കലും നമ്മൾ ഉപേക്ഷിക്കാനായിട്ട് പാടില്ല. അത്യാവശ്യ ഘട്ടങ്ങളിൽ സാഹചര്യങ്ങളാൽ സമ്മർദ്ദം ഉണ്ടാകുന്ന പക്ഷം ഒരുവന് അത്തരം സ്വധർമ്മങ്ങളെ ലംഘിക്കാവുന്നതാണ്. അപ്പൊ നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച് അല്ലെങ്കിൽ അങ്ങനത്തെ അത്യാവശ്യ ഘട്ടങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാം? സ്വധർമ്മത്തെ ലംഘിക്കാം. എന്നാൽ സാധാരണഗതിയിൽ അവയെ ലംഘിക്കാൻ പാടുള്ളതല്ല. സ്വധർമ്മം എന്തു തന്നെയായാലും പിൻഗാമി അത് മാറ്റാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതും അയാൾക്ക് എല്ലാവിധ സംരക്ഷണവും നൽകേണ്ടതും ഭരണത്തലവന്റെ കർത്തവ്യമാകുന്നു. സ്വധർമ്മത്തെ ലംഘിക്കുന്നവൻ ശാസ്ത്രാനുസൃതമായ ശിക്ഷയ്ക്ക് വിധേയനാണ്. ഓരോരുത്തരും ശാസ്ത്രാനുസരണം അവരുടെ തൊഴിൽപരമായ കർത്തവ്യം കർശനമായി അനുവർത്തിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കേണ്ടതും രാജാവിന്റെ കർത്തവ്യമാണ്. അപ്പോ നമ്മൾ എന്ത് ചെയ്യണം? സ്വധർമ്മം എല്ലാവരും പാലിക്കേണ്ടതാണ്. ആ സ്വധർമ്മം ശരിയായ രീതിയിൽ എല്ലാവരും പാലിക്കുന്നുണ്ടോ എന്ന് നോക്കേണ്ടത് ആരുടെ കർത്തവ്യമാണ്? രാജാവിന്റെ കർത്തവ്യമാണ്. ഇനി 17ാമത്തെ ശ്ലോകത്തില് ഇപ്പൊ ഇത്രയും നേരം ഭഗവാൻ അർജുനല്ലല്ലോ, പരീക്ഷിത് മഹാരാജാവ് ചോദിക്കുകയായിരുന്നു അല്ലെ, കാളയുടെ രൂപത്തിലുള്ള ധർമ്മരാജാവിനോട് ചോദിക്കുകയായിരുന്നു. ഇനി ധർമ്മം എന്താണ് പറയുന്നത്? ധർമ്മ പറയാണ്, ധർമ്മ ഉവാച ഏതത് വാ പാണ്ഡവേയാനാം യുക്തമാർത്ഥാഭയം വചഃ യേഷാം ഗുണഗണൈ കൃഷ്ണോ ദൗത്യാദൗ ഭഗവാൻ കൃതഃ. ധർമ്മ ഉവാച ഏതത് വാ പാണ്ഡവേയാനാം യുക്തമാർത്ഥാഭയം വചഃ യേഷാം ഗുണഗണൈ കൃഷ്ണോ ദൗത്യാദൗ ഭഗവാൻ കൃതഃ. ചൊല്ലിക്കോളൂ.
ഭഗവതേ വാസുദേവായ പാണ്ഡവേയാനം മാതാമയം വചഃ ഹരേ കൃഷ്ണ. ധർമ്മ ഉവാച, ധർമ്മരാജാവ് പറഞ്ഞു, ഏതത് ഇവയെല്ലാം, അങ്ങാൽ പാണ്ഡവേയാനം പാണ്ഡവ കുലത്തിലുള്ളവർ, യുക്തമായ ആർത്ത ദുരിതമനുഭവിക്കുന്നവർ, അഭയം എല്ലാ ഭീതികളിൽ നിന്നും മുക്തി, വചനങ്ങൾ, യേഷാം അവ, ഗുണഗണങ്ങളാൽ, ശ്രീകൃഷ്ണ ഭഗവാൻ പോലും, ദൗത്യാദു ദൂതൻ തുടങ്ങിയ, ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ, കൃത നിർവഹിച്ചു, വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ജയ്. വിവർത്തനം. ധർമ്മരാജാവ് പറഞ്ഞു, അങ്ങ് ഇപ്പോൾ പറഞ്ഞ വാക്കുകൾ തീർച്ചയായും പാണ്ഡവകുലത്തിൽ പിറന്നവർക്ക് തികച്ചും യോജിച്ച വിധത്തിലുള്ളതാണ്. അപ്പോ പരീക്ഷിത്ത് മഹാരാജാവ് ഇപ്പൊ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ പാണ്ഡവകുലത്തിൽ പിറന്നവർക്ക് യോജിച്ച വിധത്തിലുള്ള കാര്യങ്ങളാണ് അങ്ങ് പറഞ്ഞത്. പാണ്ഡവരുടെ ഗുണഗണങ്ങളാൽ ആകൃഷ്ടനായി പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ പോലും അവരുടെ ദൂതനായി കർത്തവ്യങ്ങൾ നിർവഹിച്ചു. അപ്പൊ പാണ്ഡവരുടെ ഗുണഗണങ്ങളില് ആകർഷനായിട്ട് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ പോലും എന്ത് ചെയ്തു? അവരുടെ ദൂതനായിട്ട് കർത്തവ്യങ്ങൾ നിർവഹിച്ചു എന്നാണ് ആര് പറയുന്നത്? ധർമ്മരാജാവ് പറയുന്നത്. ഭാവാർത്ഥം ശീല പ്രഭുപാദ് കി ജയ്. പരീക്ഷിത്ത് മഹാരാജാവിന്റെ വാഗ്ദാനങ്ങളും വെല്ലുവിളികളും ഒരിക്കലും അദ്ദേഹത്തിന്റെ യഥാർത്ഥ ശക്തിയുടെ അതിശയോക്തിപരമായ വർണ്ണനകളല്ല. സ്വർലോക ദേവന്മാർക്ക് പോലും ധർമാനുശാസനങ്ങൾ ലംഘിക്കുന്ന പക്ഷം തന്റെ കർക്കശമായ ശാസനകളിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയില്ലെന്ന് പരീക്ഷിത്ത് മഹാരാജാവ് പ്രഖ്യാപിച്ചിരുന്നു. അപ്രകാരം അദ്ദേഹം മിഥ്യയായിട്ടല്ല അഭിമാനിച്ചിരുന്നത്. ഒരു ഭഗവത് ഭക്തൻ ഭഗവാനോളം തന്നെ ശക്തനാണ്. ചിലപ്പോൾ ഭഗവത് കൃപയാൽ ഭഗവാനേക്കാളും ശക്തനാണ്. മാത്രമല്ല, ഭഗവത് ഭക്തനാൽ നടത്തപ്പെട്ട വാഗ്ദാനം എന്തു തന്നെയായാലും സാധാരണഗതിയിൽ നിറവേറ്റാൻ എത്ര തന്നെ അസാധ്യമെങ്കിലും ഭഗവത് കൃപയാൽ അത് യഥോചിതമായി നിറവേറ്റപ്പെടുന്നു. ഇവിടെ പറഞ്ഞത് പരീക്ഷിത്ത് മഹാരാജാവിന്റെ വാഗ്ദാനങ്ങളും വെല്ലുവിളികളും ഒരിക്കലും എങ്ങനെയല്ല, യഥാർത്ഥ ശക്തിയുടെ അതിശയോക്തിപരമായിട്ടുള്ള വർണ്ണനകളായിട്ടല്ല പറയുന്നത്. സ്വർഗലോകത്തെ ദേവന്മാർക്ക് പോലും ധർമ്മശാസനങ്ങള് ലംഘിക്കുകയാണെങ്കിൽ തന്റെ കർക്കശമായ ശാസനകളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ലെന്ന് പരീക്ഷിത്ത് മഹാരാജാവ് പ്രഖ്യാപിച്ചിരുന്നു. നമ്മൾ കണ്ടു, 2 ശ്ലോകം മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്രകാരം അദ്ദേഹം അതൊന്നും മിഥ്യയായിട്ടല്ല അഭിമാനിച്ചിരുന്നത്. കാരണം ഒരു ഭഗവാന്റെ ഭക്തൻ എപ്പോഴും എങ്ങനെയാണ്? ഭഗവാനോളം തന്നെ ശക്തനാണ്. ഭഗവാന്റെ കൃപ കൊണ്ട് ചിലപ്പോ ഭഗവാനേക്കാളും ശക്തനാണ് ആര്? ഭഗവാന്റെ ഭക്തൻ. ചിലപ്പോൾ ഭഗവാനേക്കാൾ ശക്തനാണ്. മാത്രമല്ല, ഭഗവത് ഭക്തനാൽ നടത്തപ്പെട്ട വാഗ്ദാനങ്ങൾ അതെന്ത് തന്നെയായാലും സാധാരണഗതിയിൽ നിറവേറ്റാൻ അത് എത്ര പ്രയാസമാണെങ്കിലും ഭഗവത് കൃപയാൽ അത് യഥോചിതമായി നിറവേറ്റപ്പെടുന്നു. അപ്പൊ ഭഗവാന്റെ ഭക്തൻ ഒരു വാഗ്ദാനം നൽകി കഴിഞ്ഞാൽ അത് സാധാരണഗതിയിൽ അതെന്ത് തന്നെയായാലും എന്താണ്? ഭഗവാന്റെ ഭഗവത് ഭക്തനാൽ നടത്തപ്പെട്ട വാഗ്ദാനം അതെന്ത് തന്നെയായാലും സാധാരണഗതിയിൽ അത് നിറവേറ്റാൻ പ്രയാസമാണെങ്കിൽ പോലും അല്ലെങ്കിൽ അസാധ്യമെങ്കിലും ഭഗവത് കൃപ കൊണ്ട് അത് യഥോചിതമായി നിറവേറ്റപ്പെടുന്നു. അപ്പൊ പാണ്ഡവർ തങ്ങളുടെ പരിശുദ്ധ ഭക്തിയുടെ സേവനത്താലും ആത്മസമർപ്പണത്താലും ഭഗവാനെ അവരുടെ തേരാളിയായും ചിലപ്പോൾ ദൂതനായും ഭഗവാൻ സ്വയം കർത്തവ്യം ഏറ്റെടുക്കുന്ന തരത്തിൽ അദ്ദേഹത്തെ സംതൃപ്തനാക്കി. അപ്പൊ പാണ്ഡവര് പരിശുദ്ധമായ ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാനെ സംതൃപ്തരാക്കി. അപ്പൊ ഭഗവാൻ അവരുടെ ദൂതനായിട്ടും തേരാളിയായിട്ടൊക്കെയാണ് എന്ത് ചെയ്തത്? പ്രവർത്തിച്ചത്.
ഭക്തർക്ക് വേണ്ടി അത്തരം കർത്തവ്യങ്ങൾ നിർവഹിക്കുന്നതിന് ഭഗവാൻ അത്യന്തം സന്തോഷമുളവാക്കുന്നതാണ്. അപ്പൊ ഭക്തന്മാർക്ക് വേണ്ടി എന്ത് ചെയ്യാനും ആർക്കും യാതൊരു പ്രയാസവും ഇല്ല, ഭഗവാന് യാതൊരു പ്രയാസവും ഇല്ല. ഭഗവാൻ അത്രയും എന്താണ്, ഭക്തന് വേണ്ടി എന്ത് ചെയ്യാനായിട്ട് ഭഗവാന് ഭയങ്കര സന്തോഷമാണ്. എപ്പോഴും ഭക്തന്മാരുടെ സേവകനായിട്ട് ഇരിക്കാനാണ് ആരാഗ്രഹിക്കുന്നത്? ഭഗവാൻ ആഗ്രഹിക്കുന്നത്. എന്തെന്നാൽ പൂർണ്ണ ഭക്തിയോടും പ്രേമയുത സേവന മനോഭാവത്തോടും കൂടി ഭഗവത് സേവനത്തിനായി മാത്രം ആത്മസമർപ്പണം ചെയ്തിരിക്കുന്ന പരിശുദ്ധ ഭക്തർക്ക് സേവനം ചെയ്യാൻ ഭഗവാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ നമ്മളിപ്പോ പറഞ്ഞത് ഭക്തിയോടുകൂടി പ്രേമ ഭക്തിയുത സേവനം ചെയ്യുന്നവർക്ക് മാത്രം ആത്മസമർപ്പണം ചെയ്തിരിക്കുന്ന ആ ശുദ്ധ ഭക്തന്മാർക്ക് സേവനം ചെയ്യാനാണ് ആരാഗ്രഹിക്കുന്നത്? ഭഗവാൻ ആഗ്രഹിക്കുന്നത്. ഭഗവാന്റെ വിശ്രുത ഭക്തസേവകനായ അർജുനന്റെ പൗത്രനായ പരീക്ഷിത് മഹാരാജാവ് സ്വന്തം പിതാമഹനെ പോലെ തന്നെ ഭഗവാന്റെ പരിശുദ്ധ ഭക്തനായിരുന്നു. അപ്പൊ പരീക്ഷിത് മഹാരാജാവും എങ്ങനെ തന്നെയാണ്? അർജുനനെ പോലെ, പാണ്ഡവരെ പോലെ തന്നെ പരിശുദ്ധ ഭക്തനായിരുന്നു പരീക്ഷിത് മഹാരാജാവും. അതുകൊണ്ട് തന്നെ ഭഗവാനും അദ്ദേഹത്തോടൊപ്പം സദാ ഉണ്ടായിരുന്നു. അപ്പൊ ഭഗവാൻ പരീക്ഷത്തിന്റെ ഒപ്പം സദാ ഉണ്ടായിരുന്നു. അദ്ദേഹം നിസ്സഹായനായ ഗർഭസ്ഥ ശിശുവായി മാതൃഗർഭത്തിൽ ശയിക്കുമ്പോൾ അശ്വത്ഥമാവിന്റെ കത്തിജ്വലിക്കുന്ന അത്യുഗ്രമായ ബ്രഹ്മാസ്ത്രത്താൽ ആക്രമിക്കപ്പെട്ടപ്പോഴും ഭഗവാൻ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം നിസ്സഹായനായ അവസ്ഥയിൽ, അതായത് ഗർഭസ്ഥ ശിശുവായിട്ട് മാതാവിന്റെ ഗർഭത്തിൽ ശയിക്കുന്ന സമയത്ത് അശ്വത്ഥമാവ് തൊടുത്തുവിട്ട ആ ബ്രഹ്മാസ്ത്രത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ആ സമയത്തും ഭഗവാൻ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. ഒരു ഭക്തൻ എപ്പോഴും ഭഗവാന്റെ സംരക്ഷണത്തിന് കീഴിലാകുന്നു. ആകയാൽ പരീക്ഷിത് മഹാരാജാവിനാൽ നൽകപ്പെടുന്ന വാഗ്ദാനങ്ങൾ ഒരിക്കലും നിരർത്ഥകമല്ല. അപ്പൊ ഭക്തന്റെ ഒപ്പമാണ് എപ്പോഴും ആരുണ്ടാകുന്നത്? ഭഗവാൻ ഉണ്ടാകുന്നത്. ഭക്തരുടെ ഹൃദയത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പരീക്ഷിത് മഹാരാജാവ് നൽകുന്ന വാഗ്ദാനങ്ങൾ ഒരിക്കലും എങ്ങനെയല്ല? നിരർത്ഥകമായിട്ടുള്ളതല്ല. ധർമ്മ വ്യക്തിത്വം അഥവാ ധർമ്മരാജാവ് ഈ പരമാർത്ഥത്തെ അംഗീകരിച്ചു എന്ന് മാത്രമല്ല, രാജാവിന്റെ ഉദാത്തമായ പദവിയിൽ സത്യസന്ധമായി വർത്തിക്കുകയാൽ രാജാവിന് നന്ദി പറയുകയും ചെയ്തു. അപ്പൊ ധർമ്മരാജാവിന് ഇത് അറിയുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം അത് അംഗീകരിച്ചു എന്ന് മാത്രമല്ല, രാജാവിനോട് സത്യസന്ധമായിട്ട് വർത്തിക്കുന്നത് കണ്ടുകൊണ്ട് തന്നെ രാജാവിനോട് നന്ദി പറയുകയും ചെയ്തു. ശ്ലോകം 18. നാവയം ക്ലേശബീജാനി യഥാ സ്യു പുരുഷർഷഭ പുരുഷം തം വിജാനീമോ വാക്യഭേദാവിമോഹിതഃ. നാവയം ക്ലേശബീജാനി യഥാ സ്യു പുരുഷർഷഭ പുരുഷം തം വിജാനീമോ പുരുഷം തം വിജാനീമോ വാക്യഭേദാവിമോഹിതഃ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. അല്ല, വയം നമ്മൾ, അല്ലെങ്കിൽ നമ്മുടെ, ക്ലേശബീജാനി ദുരിതങ്ങൾക്ക് മുഖ്യ കാരണം, യഥ എവിടെ നിന്ന്, സ്യു ഇത് അപ്രകാരം സംഭവിക്കുന്നു, പുരുഷ ഋഷഭ സർവ മാനവരിലും വെച്ചേറ്റവും ശ്രേഷ്ഠൻ, മാനവ കുലശ്രേഷ്ഠൻ, പുരുഷം വ്യക്തി, തം അത്, വിജാനീമ അറിയുക, വാക്യഭേദ അഭിപ്രായ വ്യത്യാസം, വിമോഹിത സംഭ്രാന്തനായ, വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം. അല്ലയോ നരോത്തമ, സൈദ്ധാന്തിക ദാർശനികന്മാരുടെ വിഭിന്ന അഭിപ്രായങ്ങളാൽ ആശയക്കുഴപ്പത്തിലായ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദുരിതങ്ങൾക്ക് കാരണക്കാരനായ അക്രമിയെ ഖണ്ഡിതമായി തീർച്ചപ്പെടുത്താൻ അത്യന്തം പ്രയാസമാണ്. ധർമ്മരാജൻ എന്താ പറയുന്നത് ഇവിടെ? ധർമ്മ രൂപത്തിലുള്ള കാള പറയാണ്, അല്ലയോ നരോത്തമ, സൈദ്ധാന്തിക ദാർശനികന്മാരുടെ വിഭിന്ന അഭിപ്രായങ്ങളാൽ ആശയക്കുഴപ്പത്തിലായി ഞങ്ങൾക്ക് ഈ ദുരിതത്തിന്, ഞങ്ങളുടെ ദുരിതത്തിന് കാരണക്കാരനായിട്ടുള്ള അക്രമിയെ ശരിയായ രീതിയിൽ ഖണ്ഡിതമായിട്ട് തീർച്ചപ്പെടുത്താനായിട്ട് അത്യന്തം പ്രയാസമാണെന്നാണ് ഇവിടെ ധർമ്മം പറയുന്നത്, പരീക്ഷത്തിനോട് പറയുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്.
വിവിധ ജീവജാലങ്ങളുടെ ദുരിതങ്ങളുടെ കാരണത്തെ കുറിച്ച് വിവിധ ജീവജാലങ്ങളുടെ ദുരിതങ്ങളുടെ കാരണങ്ങളെ കുറിച്ച് വിശേഷിച്ചും കർമ്മഫലങ്ങൾ വിഭിന്ന ജീവാത്മാക്കളിൽ ഉളവാക്കുന്ന പ്രത്യാഘാതങ്ങളെ കുറിച്ച് അവരവരുടേതായ കാര്യകാരണ സിദ്ധാന്തങ്ങൾ ആവിഷ്കരിക്കുന്ന നിരവധി സൈദ്ധാന്തിക ദാർശനികന്മാർ ഈ ലോകത്തിലുണ്ട്. അപ്പോൾ പറഞ്ഞ പലതരത്തിലുള്ള ജീവജാലങ്ങളുടെ, നമുക്കറിയാം ജീവജാലങ്ങളുടെ ദുരിതങ്ങളുടെ കാരണത്തെ കുറിച്ച് വിശേഷിച്ചും നമ്മുടെ കർമ്മഫലങ്ങള് വിഭിന്ന ജീവാത്മാക്കളിൽ ഉളവാക്കുന്ന പ്രത്യാഘാതങ്ങളെ കുറിച്ച്, അപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങള് പലതരത്തിലുള്ള ഈ ജീവാത്മാക്കളിൽ ഉളവാക്കുന്ന പ്രത്യാഘാതങ്ങളെ കുറിച്ച് അവരവരുടേതായ കാര്യകാരണ സിദ്ധാന്തങ്ങൾ ആവിഷ്കരിക്കുന്ന നിരവധി സൈദ്ധാന്തിക ദാർശനികന്മാർ ഈ ലോകത്തിലുണ്ട്. സാമാന്യന് 6 തരത്തിലാണ് ഈ മഹാദാർശനികന്മാരുള്ളത്. ഒന്നാമത്തേതാണ് വൈശേഷിക ദർശനത്തിന്റെ തത്വശാസ്ത്രത്തിന്റെ രചയിതാവായിട്ടുള്ള കണാദൻ. രണ്ടാമത്തത് തർക്കശാസ്ത്രത്തിന്റെ, അതായത് ന്യായശാസ്ത്രത്തിന്റെ രചയിതാവായിട്ടുള്ള ഗൗതമൻ. അപൂർവജ്ഞാനികൾക്ക് മാത്രം സുഗ്രാഹ്യമായ നിഗൂഢാർത്ഥം ഉൾക്കൊള്ളുന്ന ദുർജ്ഞേയമായ അഥവാ ദിവ്യ രഹസ്യങ്ങൾ ഉൾക്കൊള്ളുന്ന യോഗശാസ്ത്രത്തിന്റെ രചയിതാവായിട്ടുള്ള പതഞ്ജലി. സാഖ്യശാസ്ത്രത്തിന്റെ അഥവാ സാഖ്യയോഗത്തിന്റെ അഥവാ സാഖ്യ ദർശനത്തിന്റെ രചയിതാവായിട്ടുള്ളത് കപില മഹർഷി. കർമ്മമീമാംസയുടെ രചയിതാവായിട്ടുള്ള ജൈമിനി. വേദാന്ത ദർശനത്തിന്റെ രചയിതാവായ വ്യാസദേവൻ. ഇപ്പോ 6 പേരെയാണ് ഇവിടെ പറഞ്ഞത്. 6 പേരെയാണ് ഇവിടെ നമ്മൾ കണ്ടത്. ആരൊക്കെയാണ് ആ 6 പേര്? 6 പേര് പറഞ്ഞത് ഒന്ന് കണാദൻ, അതായത് തത്വശാസ്ത്രത്തിന്റെ രചയിതാവായിട്ടുള്ള കണാദൻ, ന്യായശാസ്ത്രത്തിന്റെ രചയിതാവായിട്ടുള്ള ഗൗതമൻ, പിന്നെ അതുപോലെ യോഗശാസ്ത്രത്തിന്റെ രചയിതാവായിട്ടുള്ള പതഞ്ജലി, സാഖ്യയോഗത്തിന്റെ കപിലദേവൻ, പിന്നെ അത് കഴിഞ്ഞിട്ട് കർമ്മമീമാംസയുടെ രചയിതാവായിട്ടുള്ള ജൈമിനി, പിന്നെ വേദാന്ത ശാസ്ത്രത്തിന്റെ രചയിതാവായിട്ടുള്ള ദേവൻ. ഇത്ര പേര് നമ്മള് പറയുന്നത് ഇവിടെ. അപ്പൊ ഇനി ഋഷഭത്തിനും അഥവാ ധർമ്മ വ്യക്തിത്വത്തിനും ഗോമാതാവിനും അഥവാ ഭൂമിദേവിക്കും അവരുടെ ദുരിതങ്ങൾക്ക് മുഖ്യ കാരണം കലിസത്വമാണെന്ന് ശരിക്കും അറിയാമെങ്കിലും ഭഗവത് ഭക്തരാകിയാൽ ആർക്കും ഭഗവാന്റെ അനുമതിയില്ലാതെ അവരെ ക്ലേശിപ്പിക്കാൻ കഴിയില്ലെന്ന് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. അപ്പോ ഈ ഋഷഭത്തിനും അതുപോലെ അല്ലെങ്കിൽ ധർമ്മ വ്യക്തിത്വത്തിന്, ഋഷഭം ധർമ്മത്തിന്റെ അടയാളമായിട്ടാണ് ഇവിടെ പറയുന്നത്. ആ ഋഷഭത്തിന് അല്ലെങ്കിൽ ധർമ്മ വ്യക്തിത്വത്തിന് അല്ലെങ്കിൽ പിന്നെ ഗോമാതാവിന് അല്ലെങ്കിൽ ഭൂമിദേവിക്ക്, ഗോമാതാവാണ് അവിടെ ഭൂമിദേവി, ഭൂമിദേവിക്കും അവരുടെ ദുരിതങ്ങൾക്ക് മുഖ്യ കാരണം കലിസത്വമാണെന്ന് ശരിക്കും അറിയാമെങ്കിലും ഭഗവാന്റെ ഭക്തന്മാരാണ് ആര്? ധർമ്മവും ഭൂമിയും. അപ്പോ ഇവർക്ക് ഭഗവാന്റെ അനുവാദമില്ലാതെ ഇവരെ ക്ലേശിപ്പിക്കാൻ കഴിയില്ല എന്നുള്ളതും പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാരെ ക്ലേശിപ്പിക്കാനായിട്ട് ഭഗവാന്റെ അനുവാദം ഇല്ലാതെ ആർക്കും സാധിക്കില്ല. നാം പാപം വിതച്ച് സമ്പുഷ്ടമാക്കുന്നതാണ് നമ്മുടെ വർത്തമാന പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് പത്മപുരാണത്തിൽ പറഞ്ഞിരിക്കുന്നു. അപ്പൊ നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന്റെ കാരണം എന്താണ്? നമ്മൾ ഓൾറെഡി പാപം വിതച്ചിട്ടുണ്ടെങ്കിലാണ് നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. എന്നാൽ ആ പാപവിത്തുകൾക്ക് പോലും ശുദ്ധ ഭക്തിയുടെ സേവനാനുഷ്ഠാനത്തിലൂടെ ക്രമേണ മാഞ്ഞു പോകും. അപ്പൊ പാപവിത്തുകളെ മാച്ചു കളയാൻ നമുക്ക് എങ്ങനെ കഴിയും? ഭക്തിയുടെ സേവനത്തിലൂടെ നമുക്ക് അത് ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. നമ്മളത് പഠിക്കുന്നുണ്ടത്. ക്രമേണ മാഞ്ഞു പോകുന്നു. ആകയാൽ ഭക്തർ കലാപം ഉണ്ടാക്കുന്നവരെ കണ്ടാൽ പോലും ഏൽപ്പിക്കപ്പെടുന്ന പീഡനങ്ങൾക്ക് അവരെ കുറ്റപ്പെടുത്തുകയില്ല. കലാപം ഉണ്ടാക്കുന്നവർ അപ്രകാരം പ്രവർത്തിക്കുന്നത് ചില പരോക്ഷമായ കാരണങ്ങളാലാണെന്ന് ഭക്തർ അംഗീകരിക്കുന്നു. ആകയാൽ അവർ ക്ലേശങ്ങൾ ഭഗവാൻ വളരെ ചെറിയ അളവിൽ നൽകുന്നതാണെന്ന് വിചാരിച്ച് സഹിക്കുന്നു. അല്ലാത്ത പക്ഷം ക്ലേശങ്ങൾ നിശ്ചയമായും വളരെ വലുതായിരിക്കുമെന്നും അവർ വിചാരിക്കുന്നു. അപ്പൊ ഇവരെന്താ വിചാരിക്കുന്നത്? ഭക്തന്മാര് ചെറിയ തോതിൽ അവരെ മറ്റുള്ളവര് ക്ലേശങ്ങൾ ഉണ്ടാക്കുമ്പോൾ പോലും അവരെന്ത് ചെയ്യില്ല, അവരതിനെതിരെ പ്രതികരിക്കുന്നില്ല, അവരൊന്നും പറയില്ല. കാരണം എന്താണ്? അവരൊട്ടും കുറ്റപ്പെടുത്തുന്നില്ല. അതിന്റെ കാരണം ചെറിയ ചെറിയ അളവിൽ നൽകുന്ന ക്ലേശങ്ങളാണിത്, ഭഗവാൻ നൽകുന്ന ക്ലേശങ്ങളാണെന്ന് വിചാരിച്ച് അവരതിനെ സഹിക്കുകയാണ് ചെയ്യുന്നത്. കാരണം അല്ലെങ്കിൽ അതിനേക്കാളും വലിയ ക്ലേശങ്ങളായിരിക്കും വരുന്നതെന്ന് ആര് ചിന്തിക്കുന്നു? ഭക്തന്മാര് ചിന്തിക്കുന്നു. പ്രത്യക്ഷത്തിൽ ദ്രോഹിക്കുന്ന തെമ്മാടികൾക്കെതിരായി ഒരു അന്യായ പ്രസ്താവന ലഭിക്കണമെന്ന് പരീക്ഷിത് മഹാരാജാവ് ആഗ്രഹിച്ചു. അപ്പോ
ഈ പ്രത്യക്ഷത്തില് ദ്രോഹിക്കുന്ന തെമ്മാടികൾക്കെതിരായിട്ട് ഒരു അന്യായ പ്രസ്താവന ലഭിക്കണമെന്ന് പരീക്ഷിത്ത് മഹാരാജാവ് ആഗ്രഹിച്ചു. എന്നാൽ മുകളിൽ പ്രസ്താവിച്ച വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ അത്തരം ഒരു അന്യായ പ്രസ്താവന നടത്താൻ അവർ വിസമ്മതിച്ചു. എങ്കിലും സൈദ്ധാന്തിക ദർശനികന്മാർ ഭഗവത് അനുമതിയെ തിരിച്ചറിയാതെ താഴെ കൊടുത്തിരിക്കുന്ന ശ്ലോകങ്ങളിൽ വിവരിക്കും പോലെ അവരുടേതായ രീതിയിൽ ക്ലേശങ്ങൾക്ക് കാരണം കണ്ടെത്താൻ പരിശ്രമിക്കുന്നു. ശ്രീ ജീവഗോസ്വാമിയുടെ അഭിപ്രായം അനുസരിച്ച് അത്തരം ദാർശനികന്മാർ സ്വയം വിഫലരാണ്. ആകയാൽ സർവ്വ കാരണങ്ങളുടെയും പരമകാരണം പരമദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണ ഭഗവാനാണെന്ന് അവരറിയുന്നില്ല. അപ്പൊ പ്രത്യക്ഷത്തിൽ ദ്രോഹിക്കുന്ന തെമ്മാടികൾക്കെതിരായിട്ട് ഒരു അന്യായ പ്രസ്താവന ലഭിക്കണമെന്ന് ആരാഗ്രഹിക്കുകയാണ്? പരീക്ഷിത്ത് മഹാരാജാവ് ആഗ്രഹിക്കുകയാണ്. അപ്പൊ എന്നാൽ മുകളിൽ പ്രസ്താവിച്ച വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ അത്തരം ഒരു അന്യായ പ്രസ്താവന നടത്താൻ അവര് വിസമ്മതിച്ചു. എങ്കിലും സൈദ്ധാന്തിക ദർശനികന്മാർ അഥവാ ഭഗവത് അനുമതിയെ തിരിച്ചറിയാതെ താഴെ കൊടുത്തിരിക്കുന്ന ശ്ലോകങ്ങളിൽ വിവരിക്കും പോലെ അവരുടേതായ രീതിയില് ക്ലേശങ്ങൾക്ക് കാരണം കണ്ടെത്താനായിട്ട് പരിശ്രമിക്കുന്നു. അപ്പൊ ജീവഗോസ്വാമിയുടെ അഭിപ്രായം എങ്ങനെ പറയുന്നത്? അത്തരം ദാർശനികന്മാർ സ്വയം വിഫലരാണ്. അതുകൊണ്ട് തന്നെ സർവ്വ കാരണങ്ങളുടെയും പരമകാരണം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനാണെന്ന് അവര് അറിയുന്നതുമില്ല. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ വഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव भक्तवृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गुरु परमानंदे हरि हरि बोल. हरे कृष्णा.